വളരെ രസകരമായിട്ടുള്ള ഒരു ചരിത്രത്തിലൂടെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പോഴുള്ള നമ്മുടെ ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഫെനിറോസോയിക് ഇയോൺ ആണ്. കഴിഞ്ഞ 54 കോടി വർഷങ്ങൾ മുതൽ ഇപ്പോൾ വരെയുള്ള കാലഘട്ടമാണ് ഫെനിറോസോയിക് ഇയോൺ. ഈ കാലഘട്ടത്തെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാൻ സാധിക്കും. ആദ്യം പാലിസോയിക് ഇറ, അതിനുശേഷം മെസസോയിക് ഇറ, അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ ഒരു കാലഘട്ടം സെനസോയിക് ഇറ. നമുക്ക് പാലിസോയിക് ഇറയിലേക്ക് തന്നെ പോകാം. 54 കോടി വർഷങ്ങൾക്ക് മുൻപ് മുതൽ 25 കോടി വർഷങ്ങൾക്ക് മുൻപ് വരെയുള്ള കാലഘട്ടമാണ് പാലിസോയിക് ഇറ. പാലിസോയിക് ഇറയ്ക്ക് മുൻപുള്ള കാലഘട്ടം തീർത്തും ശൂന്യമായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു. ഭൂമിയിൽ ജീവജാലങ്ങളുണ്ട്, എന്നാൽ ഇന്ന് കാണുന്ന തരത്തിലുള്ള ജീവജാലങ്ങളല്ല അന്ന് ഭൂമിയിൽ ഉണ്ടായിരുന്നത്. അന്നുണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളും സമുദ്രത്തിന്റെ അടിയിൽ തന്നെ ആയിരുന്നു. എന്നാൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ജീവജാലങ്ങളായിരുന്നില്ല ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വേട്ടക്കാരനും ഇരയൊന്നും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അതിനെല്ലാം തുടക്കം കുറിക്കുന്നത് പാലിയോസോയിക് ഇറയാണ്. നമ്മൾ ഇപ്പോൾ കാണുന്ന ഭൂമിയുടെ കാരണക്കാരൻ എന്ന് പറയുന്നത് ആ ഒരു കാലഘട്ടമായിരുന്നു. ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ശരിക്കും ബോറിംഗ് ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ്, വളരെയധികം നീണ്ട ഒരു കാലഘട്ടം. എന്നാൽ ശരിക്കും അത് ബോറിംഗ് ആണോ? അല്ല, എല്ലാത്തിൻ്റെ തുടക്കം അവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഈ കാലഘട്ടത്തിലെ ജീവജാലങ്ങൾ എല്ലാം തന്നെയും വളരെ സിമ്പിളായിട്ടുള്ള ജീവജാലങ്ങൾ ആയിരുന്നുവെങ്കിലും അവ ധാരാളമായിട്ടുണ്ടായിരുന്നു. ഭൂമിയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്പീഷീസ് ഉണ്ടായിരിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. ഏറ്റവും കൂടുതൽ സ്പീഷീസ് ഇല്ലാതെയായതും ഈ കാലഘട്ടത്തിൽ തന്നെയാണ്. ഒരുപാട് മാസ് എക്സ്റ്റിങ്ഷൻ ഈ ഒരു കാലഘട്ടത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പാലിസോയിക് ഇറയുടെ തുടക്കത്തിലേക്ക് തന്നെ നമുക്ക് പോകാം. കാംബ്രിയൻ പീരീഡ് എന്നാണ് ആ തുടക്ക കാലഘട്ടം അറിയപ്പെടുന്നത്. 54 കോടി വർഷങ്ങൾക്ക് മുൻപ് മുതൽ 48 കോടി വർഷങ്ങൾക്ക് മുൻപ് വരെയുള്ള കാലഘട്ടമാണ് കാംബ്രിയൻ പീരീഡ്. ഇതിനെ നമ്മൾ കാംബ്രിയൻ എക്സ്പ്ലോഷൻ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. കാരണം വ്യത്യസ്തമായിട്ടുള്ള നിരവധി ജീവജാലങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ എല്ലാം കാരണക്കാർ ആ കാലഘട്ടത്തിൽ സമുദ്രത്തിൻ്റെ അടിയിൽ ധാരാളമായി ഉണ്ടായിരുന്ന ഫൈറ്റോ പ്ലാങ്ക്ടൻസ് ആണ്. ഫൈറ്റോ പ്ലാങ്ക്ടൻ ധാരാളമായി ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുകയുണ്ടായി. ഓക്സിജൻ ആയിരുന്നു എല്ലാത്തിൻ്റെയും ട്രിഗറിംഗ് പോയിന്റ്. അതിനോടൊപ്പം തന്നെ സമുദ്രത്തിലുണ്ടായിരുന്ന കെമിക്കൽ കോമ്പോസിഷനിലും ഈ കാലഘട്ടത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. അതിൻ്റെ കാരണം സോയിൽ ഇറോഷനുകൾ തന്നെയാണ്. കരയിലുള്ള മണ്ണ് ഒലിച്ച് കടലിലേക്ക് ധാരാളമായി എത്തിച്ചേർന്നതോടുകൂടി പുതിയ മിനറൽസ് കടലിൽ ഉണ്ടാവുകയായി. അതിനെ തുടർന്നാണ് പുറന്തോടുകൾ അല്ലെങ്കിൽ ഷെല്ലുകൾ ഉള്ള ജീവജാലങ്ങൾ ഉണ്ടായത്. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ജീവിയാണ് ട്രൈലോബൈറ്റുകൾ. ഒരുപക്ഷെ ഭൂമിയിൽ ഇന്ന് വരെ ജീവിച്ചിട്ടുള്ള ജീവജാലങ്ങളിൽ വെച്ച് ഏറ്റവും സ്മാർട്ടസ്റ്റ് ആയിട്ടുള്ള ജീവി ട്രൈലോബൈറ്റ്സ് തന്നെയായിരിക്കും. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുമുണ്ട്. ഇന്ന് നമുക്ക് ഭൂമിയിൽ കാണാൻ സാധിക്കുന്ന ബഹുഭൂരിപക്ഷം ജീവജാലങ്ങളുടെയും പൂർവികർ ഈ ഒരു കാലഘട്ടത്തിലാണ് ഉണ്ടായത്. ഇപ്പോൾ ജീവജാലങ്ങളിൽ കാണാൻ സാധിക്കുന്ന അസ്ഥികൾ ഉണ്ടായത് ഈ കാലഘട്ടത്തിലായിരുന്നു. അതുപോലെ ചലിപ്പിക്കാൻ സാധിക്കുന്ന കൈകാലുകൾ ഉണ്ടായതും ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ്. കാഴ്ചകൾ കാണാൻ നമ്മളെ സഹായിക്കുന്ന കണ്ണുകൾ, ആ കണ്ണുകൾ ആദ്യമായി ഉണ്ടായതും ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ്. ആദ്യത്തെ വേട്ടക്കാരൻ ഉണ്ടായതും ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ്. അനോമലോ കാരിസ് എന്നാണ് ആ വേട്ടക്കാരൻ്റെ പേര്. ഇവയ്ക്ക് പുറമെ പുറംപാളികൾ അല്ലെങ്കിൽ എക്സോസ്കെൽട്ടൺ ഇല്ലാത്ത ജീവജാലങ്ങളും ഉണ്ടായിരുന്നു ഭൂമിയിൽ. പിക്കായി, ഹൈക്വേല എന്നൊക്കെ ആയിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അത്തരത്തിലുള്ള ജീവജാലങ്ങളുടെ പേര്. ഇവയുടെ പ്രത്യേകത ഇവയ്ക്ക് നന്നായി നീന്താൻ സാധിക്കുമായിരുന്നു എന്നതാണ്. മാത്രമല്ല ഇപ്പോൾ നമുക്ക് ഭൂമിയിൽ കാണാൻ സാധിക്കുന്ന നട്ടലുള്ള ജീവജാലങ്ങളുടെ തുടക്കം ഇവ തന്നെയായിരുന്നു. ഈ കാലഘട്ടത്തിന് മുൻപ് ഒരിക്കൽ പോലും ഇത്രയധികം വ്യത്യസ്തമായിട്ടുള്ള ജീവജാലങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ കാലഘട്ടം അധിക നാളൊന്നും നീണ്ടു നിന്നുമില്ല. ഏകദേശം 48 കോടി വർഷങ്ങൾക്ക് മുൻപ് കാംബ്രിയൻ കാലഘട്ടം അവസാനിക്കുകയായിരുന്നു. അത് വലിയൊരു മാസ് എക്സ്റ്റിൻഷനിലൂടെ ആയിരുന്നു അവസാനിച്ചത്. നിരവധി ജീവജാലങ്ങൾ വംശനാശത്തിന് ഇരയായി മാറി. കാംബ്രിയൻ ഓർഡോവീഷ്യൻ എക്സ്റ്റിങ്ഷൻ ഇവന്റ് എന്നാണ് ഈ ഒരു വംശനാശത്തിന് പറയുന്ന പേര്. പക്ഷേ കൃത്യമായിട്ട് എന്ത് കാരണത്താലാണ് ഇത്തരത്തിലുള്ള ഒരു വംശനാശം അവിടെ സംഭവിച്ചതെന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്നാലും അതിൻ്റെ ഒരു കാരണം നമുക്ക് പറയാൻ സാധിക്കും. ഓക്സിജന്റെ അളവിലുണ്ടായ ക്രമാതീതമായ കുറവാണ്. വംശനാശം കഴിഞ്ഞ് ഒട്ടും വൈകാതെ തന്നെ മറ്റൊരു കാലഘട്ടം കൂടി തുടങ്ങുകയായിരുന്നു. ഓർഡോവിഷ്യൻ എന്നാണ് ഈ കാലഘട്ടം അറിയപ്പെടുന്നത്. ഈ കാലഘട്ടത്തിലും വ്യത്യസ്തമായിട്ടുള്ള കുറേയധികം ജീവജാലങ്ങൾ ഉണ്ടായി. ഈ പ്രതിഭാസത്തെ നമ്മൾ ദ ഗ്രേറ്റ് ഓർഡോവിഷ്യൻ ബയോഡൈവേഴ്സിഫിക്കേഷൻ ഇവന്റ് അല്ലെങ്കിൽ GOBE എന്ന പേരിലാണ് വിശേഷിപ്പിക്കുന്നത്. കാംബ്രിയൻ കാലഘട്ടത്തിൽ ഉണ്ടായ ജീവജാലങ്ങളെക്കാൾ കുറെ കൂടി മികച്ചതും വ്യത്യസ്തവുമായിട്ടുള്ള ജീവജാലങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ഉണ്ടായത്. ഈ കാലഘട്ടത്തിൽ ഒരുപാട് ജിയോളജിക്കൽ ആക്ടിവിറ്റികൾ നടക്കുകയുണ്ടായി. കോണ്ടിനെന്റുകൾ ശക്തമായി സഞ്ചരിച്ചു തുടങ്ങി. അതിനെ തുടർന്ന് കുറേയധികം ദ്വീപുകൾ ഉണ്ടായി. ആ ദ്വീപുകളിലൊക്കെ ഒറ്റപ്പെട്ട ജീവിത സാഹചര്യങ്ങളും ഉണ്ടായി.
സമുദ്രനിരപ്പിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. ഓക്സിജന്റെ അളവ് പിന്നെയും വർദ്ധിക്കാൻ തുടങ്ങി. ഈ കാലഘട്ടത്തിലാണ് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ഭൂമിയിലെ ആദ്യത്തെ ശരിക്കുമുള്ള മത്സ്യങ്ങൾ ഉണ്ടാകുന്നത്. ഓസ്ട്രാക്കോഡേംസ് എന്നാണ് അവ അറിയപ്പെടുന്നത്. വളരെയധികം നീളമുള്ള ജീവജാലങ്ങളും ഈ കാലഘട്ടത്തിലുണ്ടായി. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കെമീറോസെറസ്. അത് 6 മീറ്ററോളം നീളമുള്ള ഒരു കടൽ ജീവിയായിരുന്നു. പൂർണ്ണമായിട്ടും അസ്ഥികൾ കൊണ്ട് മൂടപ്പെട്ട ഒരു കടൽ ജീവി. സമുദ്രത്തിൽ മാത്രമല്ല കരയിലും മാറ്റങ്ങൾ സംഭവിച്ചു. കരയിൽ അതിനു മുൻപ് ജീവജാലങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ വളരെയധികം നേർത്ത മൈക്രോബിയൽ ബാക്ടീരിയകൾ മാത്രമായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ GOBEയുടെ കാലഘട്ടത്തിൽ അതിന് വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. പാറകളിലും മറ്റും പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെറിയ പായല് പോലുള്ള ജീവജാലങ്ങളാണ് ഇവിടെ ആദ്യമായിട്ട് ഉണ്ടായത്. ഭൂമിയിൽ ആദ്യമായി പച്ചപ്പ് നിറഞ്ഞത് ഈ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു. ഇവയ്ക്കെല്ലാം പച്ച നിറമായിരുന്നു. കാർബൺ ഡൈ ഓക്സൈഡ് വളരെയധികം ഉള്ളിലേക്ക് വലിച്ചെടുക്കാൻ സാധിക്കുന്ന ചെറിയ പായലുകളായിരുന്നു ഇവയെല്ലാം തന്നെയും. അത് കാരണം അന്തരീക്ഷത്തിലുണ്ടായിരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് വലിയ കുറവ് സംഭവിച്ചു. അങ്ങനെയാണ് ആദ്യത്തെ ഐസ് ഏജ് ഉണ്ടായത്. ഈ സംഭവം നടക്കുന്നത് 44 കോടി വർഷങ്ങൾക്ക് മുൻപാണ്. ഇതേ കാലഘട്ടത്തിൽ തന്നെ സമുദ്രത്തിലുണ്ടായിരുന്ന ഓക്സിജന്റെ അളവിൽ കുറവ് സംഭവിച്ചു തുടങ്ങി. അതിനെ തുടർന്ന് മറ്റൊരു വംശനാശം കൂടി സംഭവിക്കുകയായിരുന്നു. ഓർഡോവിഷ്യൻ സിലൂറിയൻ എക്സ്റ്റിങ്ഷൻ ഇവന്റ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇതുവരെയുള്ള ചരിത്രം എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്പീഷീസ് ഇല്ലാതെയായത് ഈ കാലഘട്ടത്തിലാണ്. സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ഉണ്ടായിരുന്ന 86% സ്പീഷീസുകളും നശിച്ചുപോയി. അതിനെ തുടർന്നാണ് സിലൂറിയൻ കാലഘട്ടം തുടങ്ങുന്നത്. ജീവജാലങ്ങൾ ധാരാളമായി ഭൂമിയിൽ വീണ്ടും ഉണ്ടാവാൻ തുടങ്ങി. താപനില അല്പമൊന്ന് ഉയർന്നതിനെ തുടർന്ന് സുഖകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഭൂമിയിൽ ഉണ്ടായത്. പിന്നീടാണ് ആദ്യത്തെ സസ്യം അല്ലെങ്കിൽ പ്ലാന്റിന്റെ തുടക്കം. നമുക്ക് ലഭ്യമായിട്ടുള്ള ഫോസിലുകളുടെ അടിസ്ഥാനത്തിൽ ഭൂമിയിൽ ആദ്യമായി ഉണ്ടായ സസ്യങ്ങളിൽ ഒന്ന് കുക്സോണിയ ആയിരുന്നു. പാറകളിലും മറ്റുമാണ് ഈ സസ്യം വളർന്നിരുന്നത്. ആദ്യത്തെ മത്സ്യമെന്ന് നമ്മൾ വിശേഷിപ്പിച്ച ഓസ്ട്രാക്കോഡംസ് ഈ കാലഘട്ടത്തിലുമുണ്ട്. എന്നാൽ അന്നുണ്ടായിരുന്നതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു രൂപത്തിലാണ് ഇപ്പോൾ നമുക്കവയെ കാണാൻ സാധിക്കുന്നത്. കാരണം അവരുടെ ശരീരത്തിൽ ഇപ്പോൾ ധാരാളമായി മുള്ളുകളുണ്ട്. എന്നാൽ ഈ ഘട്ടത്തിലും ആ മത്സ്യത്തിന് താടിയെല്ല് ഉണ്ടായിരുന്നില്ല. താടിയെല്ലുള്ള മത്സ്യം ഉണ്ടായതും ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ്. എൻഡോലോനാത്തസ് എന്നാണ് ആ മത്സ്യത്തിന്റെ പേര്. ഈ കാലഘട്ടവും വംശനാശത്തിലൂടെ തന്നെയാണ് അവസാനിക്കുന്നത്. വംശനാശത്തിന്റെ കാരണമായി ഇവിടെ സംഭവിച്ചത് സമുദ്രനിരപ്പിലുള്ള കുറവാണ്. അതിനുശേഷമാണ് ഡിവോണിയൻ കാലഘട്ടം ഉണ്ടായത്. ഈ കാലഘട്ടത്തിലാണ് ആദ്യമായി സമുദ്രത്തിൽ ഷാർക്ക് അല്ലെങ്കിൽ സ്രാവ് ഉണ്ടായത്. എന്നാൽ ആ കാലഘട്ടത്തിലെ ശരിക്കുമുള്ള രാജാവ് സ്രാവ് ആയിരുന്നില്ല. അത് മറ്റൊരു മത്സ്യമായിരുന്നു. പ്ലാക്കോഡേംസ് എന്നാണ് അവ അറിയപ്പെടുന്നത്. പ്ലാക്കോഡംസ് സമുദ്രം ഭരിക്കുന്ന കാലഘട്ടത്തിൽ കരയിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. ആദ്യത്തെ ഇൻസെക്ട്സ് ഉണ്ടായത് ഈ കാലഘട്ടത്തിലാണ്. ഇതിനു മുൻപുള്ള കാലഘട്ടത്തിൽ വലിപ്പം കുറഞ്ഞ സസ്യങ്ങളെ മാത്രമേ നമുക്ക് കരയിൽ കാണാൻ സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ ഡിവോണിയൻ കാലഘട്ടത്തിലാണ് ആദ്യത്തെ വനങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്. വലിപ്പമേറിയ മരങ്ങൾ ഈ കാലഘട്ടത്തിലുണ്ടായി. ഇതേ കാലഘട്ടത്തിൽ തന്നെ സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ഉണ്ടായിരുന്ന ചില മത്സ്യങ്ങളൊക്കെ മുകളിലേക്ക് ഉയർന്നു വരാൻ തുടങ്ങി. ചിലപ്പോഴൊക്കെ അവ മുകളിലേക്ക് മുഖം ഉയർത്തുമായിരുന്നു. ചിലപ്പോഴൊക്കെ അവ കരയിൽ വന്ന് പറ്റി പിടിച്ചിരിക്കാനും ശ്രമിക്കുമായിരുന്നു. 40 കോടി വർഷങ്ങൾക്ക് മുൻപ് ഇവ കരയിലെ ഒരു ജീവിയായി കടന്നുകൂടി. ഈ കാലഘട്ടത്തിന്റെയും അവസാനം എങ്ങനെയായിരുന്നുവെന്ന് നിങ്ങൾക്ക് തന്നെ പറയാൻ സാധിക്കുന്നതാണ്. അതെ, നിങ്ങൾ ചിന്തിച്ചത് ശരിയാണ്. മാസ് എക്സ്റ്റിൻഷൻ തന്നെയായിരുന്നു അതിന്റെ കാരണം. അതിനുണ്ടായ കാരണം ഭൂമിയുടെ സമുദ്രത്തിൽ ഉണ്ടായിരുന്ന ഓക്സിജന്റെ അളവിലുള്ള വലിയ കുറവാണ്. അതിനെ നമ്മൾ ലേറ്റ് ഡിവോണിയൻ എക്സ്റ്റിങ്ഷൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതിനുശേഷമാണ് കാർബോണിഫറസ് കാലഘട്ടം ഉണ്ടാകുന്നത്. ഈ കാലഘട്ടത്തിൽ ഭൂമിയിൽ ധാരാളമായി മരങ്ങളുണ്ടായി. അതിനെ തുടർന്ന് ഓക്സിജന്റെ സാന്നിധ്യം വളരെയധികം ഉയരുകയും ചെയ്തു. അങ്ങനെയാണ് വളരെയധികം വലിപ്പമേറിയ ഇൻസെക്റ്റുകൾ ഭൂമിയിൽ ഉണ്ടായത്. മുട്ടയിടുന്ന ജീവജാലങ്ങൾ ഇതിനു മുൻപുള്ള കാലഘട്ടത്തിലും ഉണ്ടായിരുന്നുവെങ്കിലും ഈ കാലഘട്ടത്തിലാണ് പുറന്തോടുള്ള മുട്ടകൾ ഉണ്ടായി തുടങ്ങിയത്. ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ് ആദ്യമായി സൂപ്പർ കോണ്ടിനെന്റുകൾ ഭൂമിയിൽ ഉണ്ടായി തുടങ്ങിയത്. അതിനു മുമ്പുള്ള ഘട്ടത്തിൽ ചെറിയ കുറേയധികം ദ്വീപുകൾ മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പോൾ വലിയ സൂപ്പർ കോണ്ടിനെന്റുകളാണ്. വലിയ സൂപ്പർ കോണ്ടിനെന്റുകൾ ഉണ്ടാകുമ്പോഴുള്ള പ്രശ്നം വലിയ വരൾച്ചയാണ്. കാരണം സമുദ്രത്തിൽ ഉണ്ടാകുന്ന മോയിസ്ചർ ഇത്തരത്തിലുള്ള സൂപ്പർ കോണ്ടിനെന്റുകൾ എത്തുന്നത് വളരെയധികം അപൂർവമായി മാത്രമാണ്. അങ്ങനെ ഈ കാലഘട്ടത്തിൽ കാർബോണിഫറസ് വനങ്ങൾ നശിക്കാൻ തുടങ്ങി. അങ്ങനെ വലിയ വലിയ വനങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ വലിയ മരുഭൂമികളാണ്. അതിനെ തുടർന്ന് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്ന ഓക്സിജനിൽ വലിയ കുറവ് തന്നെ സംഭവിച്ചു. അങ്ങനെ വലിപ്പമേറിയ ഇൻസെക്റ്റുകൾക്ക് പകരം ഇപ്പോൾ നമുക്ക് ഭൂമിയിൽ കാണാൻ സാധിക്കുന്ന വലിപ്പം കുറഞ്ഞ ഇൻസെക്റ്റുകൾ ഉണ്ടായി.
ഇതാണ് പാലിസോയിക് ഇറയുടെ അവസാനത്തെ കാലഘട്ടത്തിന്റെ തുടക്കം. പെർമിയൻ പീരീഡ് എന്നാണ് ഈ കാലഘട്ടം അറിയപ്പെടുന്നത്. ഈ കാലഘട്ടത്തിലായിരുന്നു സ്റ്റെം മാമൽസിന്റെ അല്ലെങ്കിൽ സസ്തിനികളുടെ തുടക്കം. അതിന്റെ ഏറ്റവും മികച്ച ഒരു ഉദാഹരണമാണ് ഡിമിട്രോഡോൺ. പക്ഷേ ഈ കാലഘട്ടത്തിലെ കാലാവസ്ഥ വളരെയധികം ദുഷ്കരമായിരുന്നു. അസഹ്യമായിട്ടുള്ള ചൂടാണ് ഇവിടെ ഉണ്ടായിരുന്ന ജീവജാലങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. എന്നാൽ ഇതിനും ഒരു അന്ത്യമുണ്ടായി. ആ അന്ത്യത്തിന് കാരണമായത് വോൾക്കാനിക് ഇറപ്ഷൻ അല്ലെങ്കിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങളാണ്. അതിനെ തുടർന്ന് കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിച്ചു. ഈ പ്രതിഭാസം പെർമിയൻ ട്രയാസിക് എക്സ്റ്റിങ്ഷൻ ഇവന്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അന്ന് സമുദ്രങ്ങളിലുണ്ടായിരുന്ന 96% സ്പീഷീസുകളും ഇല്ലാതെയായി. അതുപോലെ തന്നെ കരയിലുണ്ടായിരുന്ന 70% ജീവജാലങ്ങളും നശിച്ചുപോയി. ഈ ഒരു അവസ്ഥയിൽ ഭൂമിയിൽ ഒരു തരത്തിലുള്ള ജീവിതവും സാധ്യമായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്ന ഒരു ഭൂമി ഉണ്ടായത്? അതിന് കാരണം അതിന് ശേഷം വന്ന 2 ഇറകളാണ്. ഈ വീഡിയോയുടെ ദൈർഘ്യം വളരെയധികം നീണ്ടുപോയതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു ബ്രൈറ്റ് വീഡിയോയിലൂടെ അവതരിപ്പിക്കാവുന്നതാണ്. ഇനിയുള്ള വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ക്ലോസ് ചെയ്യുന്നതിന് മുൻപ് ബ്രൈറ്റ് കേരളൈറ്റ്സിനുള്ള ബ്രൈറ്റ് ചോദ്യം കൂടി കേട്ടുകൊള്ളുക. ഏത് പീരീഡിലാണ് ഭൂമിയിലെ ആദ്യത്തെ ശരിക്കുമുള്ള മത്സ്യങ്ങൾ ഉണ്ടായത്? നിങ്ങൾക്കും ബ്രൈറ്റ് കേരളൈറ്റ് എന്ന യൂട്യൂബ് ചാനലിന്റെ ഭാഗമാകണോ? അങ്ങനെയെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണോട് ചേർന്ന് കാണുന്ന ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.